ആത്മീയ പൂന്തണലായിരങ്ങൾക്കെകി ആനന്ദവേദി മദനീയം. ആദിത്യനാഥനിൽ കൈകളുയർത്തി മനസ്സു നിറയ്ക്കും സൂര്യോദയം. ആത്മീയ പൂന്തണലായിരങ്ങൾക്കെകി ആനന്ദവേദി മദനീയം. ആദിത്യനാഥനിൽ കൈകളുയർത്തി മനസ്സു നിറയ്ക്കും സൂര്യോദയം. മദനീ വഴി തേടി കരയും സ്നേഹവീട്, മദതിൻ കരം നീട്ടാൻ തേടിടുമൊരു പാട്. ആശ്വാസ പൂക്കളാൽ സഖാഫി കാന്തപുരം. നമ്മിൽ ആത്മീയ ശോഭയായി 500 താണ്ടി സ്നേഹവരം. മദനീയം മദനീയം കൽബ് കവിഞ്ഞിടും ആത്മീയം. മദനീയം മദനീയം 100 പകർന്നിടും സൂര്യോദയം. മദനീയം മദനീയം കൽബ് കവിഞ്ഞിടും ആത്മീയം. മദനീയം മദനീയം 100 പകർന്നിടും സൂര്യോദയം. അറിവിന്റെ വാചമൃതം ആയിരങ്ങൾ കേകിയതാ. അജബിന്റെ പൊൻദിനങ്ങൾ കൽബുകളിൽ തീർത്ത സുധാ. അറിവിന്റെ വാചമൃതം ആയിരങ്ങൾ കേകിയതാ. അജബിന്റെ പൊൻദിനങ്ങൾ കൽബുകളിൽ തീർത്ത സുധാ. ആശ്വാസജാലകമായി എന്നും വന്നിറങ്ങുമിതാ. വിശ്വാസി വൃന്ദമിലായി എന്നും പരത്തുന്നു ഹുദാ. ആശ്വാസജാലകമായി എന്നും വന്നിറങ്ങുമിതാ. വിശ്വാസി വൃന്ദമിലായി എന്നും പരത്തുന്നു ഹുദാ. മദനീയം മദനീയം അറിവിന്റെ വാചമൃതം ആയിരങ്ങൾ കേകിയതാ. അജബിന്റെ പൊൻദിനങ്ങൾ കൽബുകളിൽ തീർത്ത സുധാ. അറിവിന്റെ വാചമൃതം ആയിരങ്ങൾ കേകിയതാ. അജബിന്റെ പൊൻദിനങ്ങൾ കൽബുകളിൽ തീർത്ത സുധാ. സ്വലാത്ത് ചൊല്ലി മനം പൊള്ളി കരയുന്നിതാ. അത് കാരവെള്ളി മനസ്സുള്ളിൽ പെരിയോനെ വാഴ്ത്തലാ. അറിവൂറും സുഭാഷിത ലക്ഷോപലക്ഷം വിശ്വാസി വൃന്ദം കയ്യേറ്റതാ. ആത്മീയ കടലിൽ 500 മകൾ രാവുകൾ. ആത്മാർത്ഥം റബ്ബിൽ കൈനീട്ടി പ്രാർത്ഥനകൾ. മദനീയമെന്ന മജ്‌ലിസിന്റെ പൊൻപുകൾ. മധുവേകുമിയിലാകി പൂവനി മഹൽ. 500-ാം മജ്‌ലിസിൻ ആവേശം വരുന്നിതാ. വിശ്വാസി വൃന്ദമിൽ ആത്മീയ രാവുകൾ സുധാ. ആശ്വാസമായി സദാ ആനന്ദ തേരിതാ. മദനീയം മദനീയം കൽബ് കവിഞ്ഞിടും ആത്മീയം. മദനീയം മദനീയം 100 പകർന്നിടും സൂര്യോദയം. മദനീയം മദനീയം കൽബ് കവിഞ്ഞിടും ആത്മീയം. മദനീയം മദനീയം 100 പകർന്നിടും സൂര്യോദയം. താരത്തിൻ ശോഭയൊഴുക്കും പുണ്യനബിയുള്ള വാഴുന്ന മണ്ണിന്റെ നാമമിൽ മദനീയമായി മുല്ല. താരത്തിൻ ശോഭയൊഴുക്കും പുണ്യനബിയുള്ള വാഴുന്ന മണ്ണിന്റെ നാമമിൽ മദനീയമായി മുല്ല. മുത്തിൻ പുകളു പറഞ്ഞില്ലേ പുണ്യ സ്വലവാത്തുകളല്ലേ. മുത്തിൻ പുകളു പറഞ്ഞില്ലേ പുണ്യ സ്വലവാത്തുകളല്ലേ. ആയിരങ്ങൾക്കെന്നും ആശ്വാസമേകുന്ന ആത്മീയ ജാലകമീ മദനീയം. താരത്തിൻ ശോഭയൊഴുക്കും പുണ്യനബിയുള്ള വാഴുന്ന മണ്ണിന്റെ നാമമേ മദനീയമായി മുല്ല. ഹദ്ദാദിൻ ആദരവാക്യങ്ങൾ എന്നും മുഴങ്ങും പുകളല്ലേ. നിത്യം സ്വലാത്തിന്റെ മന്ത്രധ്വനികൾ ഉയരുന്ന ചേലല്ലേ. മുത്ത് നവരത്ന സത്യദീപം മുത്ത് നൂറിൻ മദ്ഹല്ലേ. എത്രയോ സാദാത്തും ആലിമീങ്ങൾ നിത്യം വന്ന ശുക്രല്ലേ. ലത്തീഫ് ഉസ്താദ് കാന്തപുരം ചിത്തമൂട്ടുന്ന പുണ്യവരം. ലത്തീഫ് ഉസ്താദ് കാന്തപുരം ചിത്തമൂട്ടുന്ന പുണ്യവരം. ആയിരങ്ങൾക്കെന്നും ആശ്വാസമേകുന്ന ആത്മീയ ജാലകമീ മദനീയം. താരത്തിൻ ശോഭയൊഴുക്കും പുണ്യനബിയുള്ള
മജിലിസിൽ വന്നില്ലേ. സന്താന സൗഭാഗ്യമേറിടാൻ മിഥുനങ്ങൾ ദിക്റ് മൊഴിഞ്ഞില്ലേ. നാഥന്റെ മുന്നിൽ കരം നീട്ടി യാചിച്ച് അജബേരെ കണ്ടില്ലേ. താതനായി മാറിയ സന്തോഷ വാർത്തകൾ എണ്ണമില്ലാതില്ലേ. മദനിയം അജബല്ലേ. അഹദോനിൽ കണ്ണും കരം തിരിച്ചായിരം വിശ്വാസി വൃന്ദങ്ങൾ ഇന്നിതാ മദനീയമെന്ന മധുരവനിയിലായി നിർവൃതി രാഗങ്ങൾ. ഉദയസമം തിങ്കൾ കാരുണ്യ പ്രവർത്തനങ്ങളേറെ ഉയർത്തി പുകളതുയർത്തി. സാദാത്തിന് ഭവനമെന്ന പുണ്യപ്രവർത്തി മദനിയം കീർത്തി. മഹിതരാം ലത്തീഫ് ഉസ്താദിൻ സ്വകർമ്മരാജിയിൽ മദനിയം പൂർവോന്നതങ്ങളിൽ ഉയർത്തുവേഗമേ. അഹദവ സഹകാരികൾക്ക് ഖൈറ് ചൊരിക്ക ഉന്നതി ചേക്ക്. മദനിയം സുവർഗത്തിൻ കുടുംബമതാക്ക് നീ കബൂലാക്ക്. നിലാവേ നിലാവേ അറിവിൻ്റെ ശോഭ നിലാവേ. ആത്മീയ പൂന്തോപ്പിത ചേലേ. മദനിയമെന്ന ജബിസബീലേ. നിലാവേ നിലാവേ അറിവിൻ്റെ ശോഭ നിലാവേ. ആത്മീയ പൂന്തോപ്പിത ചേലേ. മദനിയമെന്ന ജബിസബീലേ. ബഹറുൽ ഇൽമിയാർ വാ മദനിയം ബദ്റൽ അലാമിയ ضاع قلبي لما ادري غير خير في مدنيم. بحر الإلميار مع مدنيم بدر الألامي ضاع قلبي لما ادري غير خير في مدنيم. നിലാവേ നിലാവേ അറിവിൻ്റെ ശോഭ നിലാവേ. ആത്മീയ പൂന്തോപ്പിത ചേലേ. മദനിയമെന്ന ജബിസബീലേ.